ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യാസ് ലേണിംഗ്. ഇന്ന് ടൈപ്പ്റൈറ്ററിൻ്റെ 21ാമത്തെ ക്ലാസ്സാണ്. നമ്മൾ കീബോർഡാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ലാസ്റ്റ് മാസ്റ്റർ ടൈപ്പ് N/H മറ്റുള്ള അക്ഷരങ്ങൾ തിരിച്ചറിയുന്നതിന് ഉപയോഗിക്കുന്നു, അതിനാൽ മാസ്റ്റർ ടൈപ്പ് എന്ന് വിളിക്കുന്നു. അതുവരെ നമ്മൾ പറഞ്ഞു നിർത്തി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ടൈപ്പിങ്ങിൻ്റെ 2 മെത്തേഡാണ് പറയാൻ പോകുന്നത്. There are 2 methods of typing, ടച്ച് മെത്തേഡും സൈറ്റ് മെത്തേഡും. ഓക്കെ, 2 മെത്തേഡ്സ് ഉണ്ട്, ടച്ച് മെത്തേഡും സൈറ്റ് മെത്തേഡും. അപ്പോൾ നമുക്കറിയാം എന്താണ് ടച്ച് മെത്തേഡ്. നമ്മൾ ലെഫ്റ്റിലിരിക്കുന്ന മാറ്ററിൽ നോക്കി ടൈപ്പ് ചെയ്യുന്നത്, അതായത് കീബോർഡിലേക്ക് നോക്കാതെ മാറ്ററിൽ നോക്കി ടൈപ്പ് ചെയ്യുന്നതാണ് ടച്ച് മെത്തേഡ്. ഇനി സൈറ്റ് മെത്തേഡ് ആണെങ്കിലോ നമ്മൾ കീബോർഡിൽ നോക്കി ടൈപ്പ് ചെയ്യുന്നതിനെയാണ് സൈറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ്റൈറ്റർ ഈസ് നോൺ ആസ് ടച്ച് സിസ്റ്റം. അപ്പോൾ സയൻറ്റിഫിക് മെത്തേഡ് ഏതാണ്? ടച്ച് സിസ്റ്റമാണ്. അതായത് കീബോർഡിൽ നോക്കാതെയുള്ള ടൈപ്പിംഗ് ആണ് എന്ത്? എന്താണ് സയൻറ്റിഫിക് മെത്തേഡ് എന്ന് പറയുന്നത്. ദ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ്റൈറ്റർ ഈസ് നോൺ ആസ് ടച്ച് സിസ്റ്റം. ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് ഈസ് അതർവൈസ് കാൾഡ് ബ്ലൈൻഡ് മെത്തേഡ്. അപ്പോൾ ടച്ച് സിസ്റ്റത്തിനെ നമുക്ക് എന്തും പറയാം, ബ്ലൈൻഡ് മെത്തേഡ് എന്നും പറയാം. ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് ഈസ് അതർവൈസ് കാൾഡ് ബ്ലൈൻഡ് മെത്തേഡ്. ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കാൾഡ് സൈറ്റ് മെത്തേഡ്. നമ്മൾ പറഞ്ഞു, കീബോർഡിൽ നോക്കി ടൈപ്പ് ചെയ്യുന്നതിനെ സൈറ്റ് മെത്തേഡ് എന്നും നോക്കാതെ മാറ്റർ നോക്കി ടൈപ്പ് ചെയ്യുന്നതിനെ ടച്ച് മെത്തേഡ് എന്നും പറയുന്നു. സ്ട്രൈക്കിംഗ് ദ കീസ് അറ്റ് എ യൂണിഫോം റേറ്റ് വിത്ത് എ പ്ലേസിംഗ് സൗണ്ട് ടു ദി ഇയർ ഈസ് കോൾഡ് റിതം. എന്താണ്? സ്ട്രൈക്കിംഗ് ദ കീസ് അറ്റ് എ യൂണിഫോം റേറ്റ് വിത്ത് എ പ്ലേസിംഗ് സൗണ്ട് ടു ദി ഇയർ ഈസ് കോൾഡ് റിതം. അല്ലേ, യൂണിഫോമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ കേൾക്കുന്ന ആ ഒരു ട്യൂണിനെ നമുക്ക് എന്ത് പറയാം? ആ ഉണ്ടാകുന്നൊരു സൗണ്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിതം. സ്ട്രൈക്കിംഗ് ദ കീസ് അറ്റ് എ യൂണിഫോം റേറ്റ് വിത്ത് എ പ്ലേസിംഗ് സൗണ്ട് ടു ദി ഇയർ ഈസ് കോൾഡ് റിതം. ഇനി എന്താണ് കോമൺ എലമെൻറ്റ്സ്? ഓവർ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരക്ഷരത്തിൻ്റെ പുറത്ത് മറ്റൊരക്ഷരം അടിച്ചാൽ വ്യക്തമായി അറിയുവാൻ സാധിക്കുകയില്ല. ഇതാണ് കോമൺ എലമെൻറ്റ്സ്. എന്താണ്? ഓവർ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരക്ഷരത്തിൻ്റെ പുറത്ത് മറ്റൊരക്ഷരം അടിച്ചാൽ വ്യക്തമായി അറിയുവാൻ സാധിക്കില്ല. അപ്പോൾ ഇതിനെ വിളിക്കുന്ന പേരാണ് കോമൺ എലമെൻറ്റ്സ്. അപ്പോൾ ഏതൊക്കെയാണ് കോമൺ എലമെൻറ്റ്സ്? H/N, O/C, PQ/C, E/F. അതായത് എന്നിൻ്റെ പുറത്ത് എച്ച് ടൈപ്പ് ചെയ്യുക, സിയുടെ പുറത്ത് ഒ ടൈപ്പ് ചെയ്യുക, ഒയുടെ പുറത്ത് പി അല്ലെങ്കിൽ ക്യൂ ടൈപ്പ് ചെയ്യുക, പിന്നെ എഫിൻ്റെ പുറത്ത് ഇ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതാണ് എന്ത്? ഇതാണ് കോമൺ എലമെൻറ്റ്സിന് എക്സാമ്പിൾ. ഓക്കെ, ഇനി എന്താണ് പൈലിങ്? ലോക്കിംഗ് ആക്ഷൻ ശരിയായി നടക്കാത്ത മെഷീനുള്ളിൽ വരിയുടെ അവസാനം അക്ഷരങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വീഴുന്നതിന് വിളിക്കുന്ന പേരാണ് പൈലിംഗ്. ഓക്കെ, അപ്പോൾ അതായത് ലോക്കിംഗ് ആക്ഷൻ കറക്റ്റായിട്ട് നടന്നാൽ എന്താണ്? നമ്മുടെ കറക്റ്റ് 5 സ്പേസ് നിൽക്കുക എന്ത് ചെയ്യും? ലോക്കാവും, പിന്നെ അങ്ങോട്ട് പോകില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് നടക്കുന്നില്ല എങ്കിൽ നമ്മൾ വരിയുടെ അവസാനം എത്തുമ്പോഴേക്കും എന്ത് ചെയ്യും? ആ ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് നിന്ന് എന്ത് ചെയ്യും? ഓരോ അക്ഷരങ്ങളായിട്ട് വന്ന് വീഴും. ഓക്കെ, അപ്പോൾ അതിന് പറയുന്ന പേരാണ് പൈലിംഗ്. ഇനി കീസിനെ ക്യാരക്ടർ കീസ് എന്നും നോൺ ക്യാരക്ടർ കീസ് എന്നും തരംതിരിക്കാം. ഓക്കെ, നമ്മുടെ ടൈപ്പ്റൈറ്റർ കീസിനെ ക്യാരക്ടർ കീസ് എന്നും നോൺ ക്യാരക്ടർ കീസ് എന്നും തരംതിരിക്കാം. വെൻ വി ഓപ്പറേറ്റ് ദ ക്യാരക്ടർ കീ, ദ ക്യാരേജ് മൂവ്സ് 1 degree ടുവേർഡ്സ് ലെഫ്റ്റ് വിത്ത് മേക്കിംഗ് ആൻ ഇംപ്രഷൻ. അപ്പോൾ ക്യാരക്ടർ കീ എന്താണ്? നമ്മൾ ക്യാരക്ടർ കീ പ്രസ് ചെയ്യുമ്പോഴേക്കും ക്യാരേജ് എന്ത് ചെയ്യുന്നു? 1 degree ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും. കൂടെ എന്തും ഉണ്ടാവും? പേപ്പറിലൊരു ഇംപ്രഷനും ഉണ്ടാകും. When we operate non-character key, the carriage moves 1 degree towards left but not making an impression. അപ്പോൾ നോൺ ക്യാരക്ടർ കീ ആണെങ്കിലോ ക്യാരേജ് 1 degree ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും, പക്ഷേ ഒരു ഇംപ്രഷൻ അവിടെ ഉണ്ടാകില്ല. അപ്പോൾ അതാണ് ക്യാരക്ടർ കീസും നോൺ ക്യാരക്ടർ കീസും. അപ്പോൾ എന്താണ്? നമ്മൾ ക്യാരക്ടർ കീ പ്രസ് ചെയ്യുമ്പോഴേക്കും ക്യാരേജ് 1 degree ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും, കൂടെ ഒരു ഇംപ്രഷനും ഉണ്ടാകും. അതാണെങ്കിൽ ക്യാരക്ടർ കീ. നോൺ ക്യാരക്ടർ ആണെങ്കിൽ വെൻ വി ഓപ്പറേറ്റ് നോൺ ക്യാരക്ടർ കീ, ക്യാരേജ് എന്ത് ചെയ്യും? 1 degree ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും, പക്ഷേ എന്ത് ഉണ്ടാവില്ല? നോട്ട് മേക്കിംഗ് ആൻ ഇംപ്രഷൻ. ഓക്കെ, അപ്പോൾ നോൺ ക്യാരക്ടർ കീസ് ഏതൊക്കെയാണ്? നമ്മുടെ ടൈപ്പ്റൈറ്റർ കീബോർഡിലെ നോൺ ക്യാരക്ടർ കീസ് ബാക്ക് സ്പേസ് കീ, മാർജിൻ റിലീസർ, സ്പേസ് ബാർ കീ, ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ലോക്ക് കീ, കീ റിലീസർ, പിന്നെ ടാബുലേറ്ററിൽ ഏതൊക്കെയുണ്ട്? ടാബുലേറ്റർ സെറ്റ് കീയും ഉണ്ട്, ടാബുലേറ്റർ ക്ലിയർ കീയും ഉണ്ട്. ഓക്കെ, അപ്പോൾ ബാക്ക് സ്പേസ് കീ, മാർജിൻ റിലീസർ, സ്പേസ് ബാർ കീ, ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ലോക്ക് കീ, കീ റിലീസർ, ടാബുലേറ്ററിൽ ടാബുലേറ്റർ സെറ്റ് കീയും ടാബുലേറ്റർ ക്ലിയർ കീയും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നോൺ ക്യാരക്ടർ കീസ്, ടാബുലേറ്ററിലെ നോൺ ക്യാരക്ടർ കീസ്. അപ്പോൾ നമുക്കതിൽ ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് ബാക്ക് സ്പേസറാണ്. ഓക്കെ,
The backspacer is at the right top of the row of the keyboard in Facit, Godrej Prima, ഹാൽഡ ടൈപ്പ്റൈറ്റേഴ്സ്. അപ്പോൾ ഫാസിറ്റും ഗോദ്രേജ് പ്രൈമ ഹാൽഡ ടൈപ്പ്റൈറ്റേഴ്സിലൊക്കെ ബാക്ക് സ്പേസർ എവിടെയാണ് വരുന്നത്? അറ്റ് ദി റൈറ്റ് ടോപ്പ് ഓഫ് ദി റോ ഓഫ് ദി കീബോർഡ്. ഏറ്റവും മുകളിലത്തെ റോയിൽ വലത് സൈഡിലായിട്ടാണ് വരുന്നത്. ഓക്കെ, ഏറ്റവും മുകളിലത്തെ റോയിൽ വലത് ടോപ്പ് ഓഫ് ദി റോ ഓഫ് കീബോർഡിൽ ഫാസിറ്റ്, ഗോദ്രേജ് പ്രൈമ, ഹാൽഡ ടൈപ്പ്റൈറ്റേഴ്സ്. വലത് സൈഡിൽ ഏറ്റവും മുകളിലായിട്ടാണ് വരുന്നത് ബാക്ക് സ്പേസർ. ടു ബ്രിങ് ദ ക്യാരേജ് ടുവാർഡ്സ് റൈറ്റ്, ബാക്ക് സ്പേസർ കീ ഈസ് യൂസ്ഡ്. അപ്പോൾ നമ്മൾ ബാക്ക് സ്പേസറിൽ പ്രസ് ചെയ്ത ക്യാരേജ് എങ്ങോട്ട് മൂവ് ചെയ്യും? റൈറ്റിലേക്ക് മൂവ് ചെയ്യും. നമ്മൾ സാധാരണ ക്യാരക്ടർ കീ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങോട്ടാണ്? വലത് നിന്ന് ഇടത്തേക്കാണ് മൂവ് ചെയ്യുന്നത്. ബാക്ക് സ്പേസർ പ്രസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ക്യാരേജ് റൈറ്റിലേക്ക് മൂവ് ചെയ്യും. Backspace key is used to retype a letter lightly printed or omitted. Backspacer എന്തിനു യൂസ് ചെയ്യുന്നു? റീടൈപ്പ് എ ലെറ്റർ ലൈറ്റ്ലി പ്രിൻറ്റഡ് ഓർ ഒമിറ്റഡ്. ഓക്കെ, അപ്പോൾ ദ ബാckspacer ഈസ് അറ്റ് ദി റൈറ്റ് ടോപ്പ് ഓഫ് ദി റോ ഓഫ് ദി കീബോർഡ് ഇൻ ഫാസിറ്റ്, ഗോദ്രേജ് പ്രൈമ ആൻഡ് ഹാൽഡ ടൈപ്പ്റൈറ്റേഴ്സ്. ടു ബ്രിങ് ദ ക്യാരേജ് ടുവാർഡ്സ് റൈറ്റ്, backspacer key is used. Backspace key is used to retype a letter lightly printed or omitted. നെക്സ്റ്റ് നമ്മൾ മാർജിൻ റിലീസറാണ് നോക്കുന്നത്. ദിസ് ഈസ് എ ബിഗ് കീ ഓൺ ദ ടോപ്പ് റൈറ്റ് സൈഡ് ഓഫ് ദി കീബോർഡ്. അപ്പോൾ ടോപ്പ് റൈറ്റിൽ കാണുന്ന ബിഗ് കീ ആണ് ഏത്? മാർജിൻ റിലീസർ. മാർജിൻ റിലീസർ ഇടതുവശത്തേക്കോ വലതുവശത്തേക്കോ ഉള്ള മാർജിനൽ സ്റ്റോപ്പ് കഴിഞ്ഞ് ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ മാർജിൻ സെറ്റ് ചെയ്ത് വെക്കും അല്ലേ? ലെഫ്റ്റിൽ 10, റൈറ്റിൽ 5, ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? മാർജിൻ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും എത്തുമ്പോൾ മാർജിൻ സെറ്റ് ചെയ്തത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു അക്ഷരം കൂടി ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മാർജിൻ റിലീസർ കീ പ്രസ് ചെയ്താൽ എന്താണ്? ജസ്റ്റ് ആ ലോക്ക് മാറി നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും ഒരു അക്ഷരം അവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ മാർജിനൽ റിലീസർ ഇടതുവശത്തോ വലതുവശത്തോ ഉള്ള മാർജിനൽ സ്റ്റോപ്പ് കഴിഞ്ഞ് ടൈപ്പ് ചെയ്യുന്നതിനാണ് മാർജിനൽ റിലീസർ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? കീബോർഡിൻ്റെ 2 മെത്തേഡ്സ്, കീബോർഡ് ടൈപ്പിങ്ങിൻ്റെ 2 മെത്തേഡ്സാണ് പറഞ്ഞത്. ടച്ച് മെത്തേഡും സൈറ്റ് മെത്തേഡും ഉണ്ടെന്ന് പറഞ്ഞു. സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ്റൈറ്റർ ഈസ് നോൺ ആസ് ടച്ച് സിസ്റ്റം. Touch system of typing is otherwise called blind method. Looking at the keys while typing is called sight method. Striking the keys at the uniform rate with a pleasing sound to the ear is called rhythm. ഇനി കോമൺ എലമെൻറ്റ്സ് എന്താണ്? ഓവർ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരക്ഷരത്തിൻ്റെ പുറത്ത് മറ്റൊരക്ഷരം അടിച്ചാൽ വ്യക്തമായി അറിയുവാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ് എന്ത്? ഇങ്ങനെ സംഭവിക്കുന്ന ലെറ്റേഴ്സാണ് ഏത്? കോമൺ എലമെൻറ്റ്സ്. അപ്പോൾ ഏതൊക്കെയാണ്? H/N, O/C, PQ/C, E/F. ഓക്കെ, അതായത് അക്ഷരങ്ങൾ ഏകദേശം ഒരുപോലെയല്ലേ ഇരിക്കുന്നത്. എന്നിൻ്റെ പുറത്ത് H വരുന്നു, അതുപോലെ സിയുടെ പുറത്ത് O ടൈപ്പ് ചെയ്യുന്നു, അതുപോലെ ഓയുടെ പുറത്ത് PO QO ടൈപ്പ് ചെയ്യുന്നു, എഫിൻ്റെ പുറത്ത് ഇ ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇതൊക്കെയാണ് എന്താ? കോമൺ എലമെൻറ്റ്സിന് ഉദാഹരണം. ഇനി പൈലിംഗ് എന്താണ്? ലോക്കിംഗ് ആക്ഷൻ ശരിയായി നടക്കാത്ത മെഷീനുകളിൽ വരിയുടെ അവസാനം അക്ഷരങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വീഴുന്നതിന് വിളിക്കുന്ന പേരാണ് പൈലിംഗ്. ഇനി കീസിനെ നമ്മൾ ക്യാരക്ടർ കീസ് എന്നും നോൺ ക്യാരക്ടർ കീസ് എന്നും വിളിക്കുന്നു. വെൻ വി ഓപ്പറേറ്റ് ദ ക്യാരക്ടർ കീ, ദ ക്യാരേജ് മൂവ്സ് 1 degree towards left with making an impression. When we operate non-character key, the carriage moves 1 degree towards left but not making an impression. പിന്നെ നമ്മൾ നോൺ ക്യാരക്ടർ കീസിനുള്ള എക്സാമ്പിളാണ് പറഞ്ഞത്. ബാക്ക് സ്പേസ് കീ, മാർജിൻ റിലീസർ, സ്പേസ് ബാർ കീ, ഷിഫ്റ്റ് ലോക്ക് കീ, കീ റിലീസർ, പിന്നെ ടാബുലേറ്റർ. ടാബുലേറ്ററിൽ തന്നെ ടാബുലേറ്റർ സെറ്റ് കീയും ഉണ്ട്, ടാബുലേറ്റർ ക്ലിയർ കീയും ഉണ്ട്. ഇനി എന്താണ് ബാക്ക് സ്പേസർ? ദ ബാക്ക് സ്പേസർ ഈസ് അറ്റ് ദി റൈറ്റ് ടോപ്പ് ഓഫ് ദി റോ ഓഫ് കീബോർഡ് ഇൻ ഫാസിറ്റ്, ഗോദ്രേജ് പ്രൈമ ആൻഡ് ഹാൽഡ ടൈപ്പ്റൈറ്റേഴ്സ്. ടു ബ്രിങ് ദ ക്യാരേജ് ടുവാർഡ്സ് റൈറ്റ്, ബാക്ക് സ്പേസർ കീ ഈസ് യൂസ്ഡ്. Backspace key is used to retype a letter lightly printed or omitted. Next പറഞ്ഞത് മാർജിൻ റിലീസർ. ദിസ് ഈസ് എ ബിഗ് കീ ഓൺ ദി ടോപ്പ് റൈറ്റ് സൈഡ് ഓഫ് കീബോർഡ്. മാർജിൻ റിലീസർ ഇടതുവശത്തോ വലതുവശത്തോ ഉള്ള മാർജിനൽ സ്റ്റോപ്പ് കഴിഞ്ഞ് ടൈപ്പ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. ഓക്കെ, താങ്ക് യു.